Hi friends, welcome back to my channel. Njan cheyan povunnathu idupole oru baby hat aanu. Idu 1 and a half year mudale 2 year vare ulla kuttikalkku pattunna oru hat aanu. 4 mm inde hook vechaanu njan ee hat cheyidittullathu. Pinne 2 aanu use cheyidittundu. Aadya slip knot idu 2 chains ittu kodukka. ഇനി ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് 8 സിംഗിൾ ക്രോഷേ ഇട്ട് കൊടുക്കുക. ഈ ആണ് കൂടി ചേർത്ത് സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കുക. ഇനി ഫസ്റ്റ് സിംഗിൾ ക്രോഷേ ചെയ്തതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്യുക. ഇനി 2 ചെയിൻസ് ഇട്ടതിന് ശേഷം ആ സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ 2 ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യുക. ഇനി ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ ഓരോ സ്റ്റിച്ചിലും 2 ഹാഫ് ഡബിൾ ക്രോഷേ വീതം ചെയ്തു കൊടുക്കുക. ഇനി ഫസ്റ്റ് ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്തതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്യുക. ഇനി 2 ചെയിൻസ് ഇട്ടതിന് ശേഷം കഴിഞ്ഞ റൗണ്ടിലെ പോലെ തന്നെ ഈ സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ 2 ഹാഫ് ഡബിൾ ക്രോഷേ കൂടി ചെയ്യുക. ഇനി അടുത്ത സ്റ്റിച്ചിലേക്ക് 1 ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാം. അതിന് ശേഷം അതിൻ്റെ അടുത്ത സ്റ്റിച്ചിലേക്ക് 2 ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാം. ഇനി ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ ഓരോ സ്റ്റിച്ചിലും 2 1 2 1 കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് സ്റ്റിച്ചിൽ 1 ഹാഫ് ഡബിൾ ക്രോഷയാണ് വരിക. ഇനി ഫസ്റ്റ് ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്തതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 ചെയിൻസ് ഇട്ട് കൊടുക്കുക. ഇനി ആ സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ 1 ഡബിൾ ക്രോഷേ ചെയ്യാം. ഇനി അടുത്ത സ്റ്റിച്ചിലേക്ക് 1 ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാം. അടുത്തതിലേക്ക് 2 ചെയ്യുക, പിന്നെ 1 ചെയ്യുക, 2 ചെയ്യുക. അങ്ങനെ ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ 1 2 കണ്ടിന്യൂ. ഇനി ഫസ്റ്റ് 2 ചെയിൻ ഇട്ടതിലെ 2 ചെയിനിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും 2 ചെയിൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ 1 ഡബിൾ ക്രോഷേ ചെയ്യുക. എന്നിട്ട് 1 ചെയിൻ ഇട്ട് കൊടുക്കുക. ഇനി 1 സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് അടുത്ത സ്റ്റിച്ചിലേക്ക് 2 ഡബിൾ ക്രോഷേ ഇട്ട് കൊടുക്കുക.
വീണ്ടും ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് അടുത്ത സ്റ്റിച്ചിലേക്ക് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഈ സെയിം മെത്തേഡ് തന്നെ ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ ഈ റൗണ്ടിൻ്റെ എൻഡിലെത്തി, രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്ത് ഒരു ചെയിനും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് ഫസ്റ്റ് രണ്ട് ചെയിൻ ഇട്ടതിൽ രണ്ടാമത്തെ ചെയിനിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കഴിഞ്ഞ റൗണ്ടിൽ ഒരു ചെയിൻ ഇട്ട് കൊടുത്ത ഹോളിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ചെയിൻ ടു കൊടുക്കുക. എന്നിട്ട് ആ സെയിം ഹോളിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ കൂടി ഇട്ട് കൊടുക്കുക. ചെയിൻ ഒന്ന് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഹോളിലേക്ക് രണ്ട് ഡബിൾ ക്രോഷ്യ ഇട്ട് കൊടുക്കുക. വീണ്ടും ചെയിൻ ഒന്ന് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഹോളിലേക്ക് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഇതുപോലെ തന്നെ ഈ റൗണ്ട് മുഴുവനും ഈ ഒരു മെത്തേഡ് കണ്ടിന്യൂ ചെയ്യുക. ഫസ്റ്റ് രണ്ട് ചെയിൻ ഇട്ടതിലെ രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത സ്റ്റിച്ചിലേക്കും ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഈ ഹോളിലേക്കും ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും രണ്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സെയിം ഹോളിലേക്ക് തന്നെ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യുക. കഴിഞ്ഞ റൗണ്ടിലെ പോലെ തന്നെ ചെയിൻ ഒന്ന് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഹോളിലേക്ക് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഈ റൗണ്ട് മുഴുവനും ഈ ഒരു പാറ്റേൺ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ അടുത്ത റൗണ്ട് സ്റ്റാർട്ടായി. കഴിഞ്ഞ റൗണ്ടിൽ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഈ റൗണ്ടിലും ചെയ്യേണ്ടത്. ഇനി അടുത്ത നാല് റൗണ്ട് വരെ ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യേണ്ടത്.
ഞാൻ അടുത്ത റൗണ്ടിൽ വെറും സിംഗിൾ ക്രോഷേ ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം വൺ ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ ഒരു സിംഗിൾ ക്രോഷേ ചെയ്യുക. അടുത്ത സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ ക്രോഷേ ചെയ്യാം. ഇനി കഴിഞ്ഞ റൗണ്ടിൽ ഒരു ചെയിൻ ഇട്ട ആ ഹോളിലേക്ക് രണ്ട് സിംഗിൾ ക്രോഷേ ചെയ്യാം. ഇനി അടുത്ത രണ്ട് സ്റ്റിച്ചിലേക്കും ഓരോ സിംഗിൾ ക്രോഷേ ചെയ്യാം. അടുത്തത് വീണ്ടും ആ ഹോളിലേക്ക് രണ്ട് സിംഗിൾ ക്രോഷേ ചെയ്യാം. ഇങ്ങനെ ഈ റൗണ്ട് കംപ്ലീറ്റ് സിംഗിൾ ക്രോഷേ ചെയ്യാം. ഇപ്പോൾ ഈ റൗണ്ടും കംപ്ലീറ്റ് ആയി. ഇനി ഫസ്റ്റ് സിംഗിൾ ക്രോഷേ ചെയ്തതിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്യാം. ഈ റൗണ്ടിൽ ട്രിപ്പിൾ ക്രോഷറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യം നാല് ചെയിൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ട്രിബിൾ ക്രോച്ചറ്റ് ചെയ്യാൻ വേണ്ടി ഹുക്കിനെയാണ് രണ്ട് പ്രാവശ്യം ചുറ്റിക്കുക. എന്നിട്ട് ആ സെയിം സ്റ്റിച്ചിലേക്ക് ഹുക്കിട്ട് യാണ് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പ് വീതം യാണ് പുറത്തേക്ക് എടുക്കുക. ഈ സെയിം സ്റ്റിച്ചിൽ തന്നെ മൂന്ന് പ്രാവശ്യം ട്രിബിൾ ക്രോച്ചറ്റ് ചെയ്യുക. ഇനി അടുത്ത നാല് ചെയിന് സ്കിപ്പ് ചെയ്ത് അഞ്ചാമത്തെ സ്റ്റിച്ചിലേക്ക് അഞ്ച് ട്രിബിൾ ക്രോച്ചറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ നാല് ചെയിൻ സ്കിപ്പ് ചെയ്ത് അഞ്ചാമത്തെ ഓരോ സ്റ്റിച്ചിലും അഞ്ച് ട്രിബിൾ ക്രോച്ചറ്റ് വീതം ചെയ്തു. ലാസ്റ്റ് അഞ്ച് സ്റ്റിച്ച് ബാക്കിയുണ്ടാവും. എന്നിട്ട് ഫസ്റ്റ് നാല് ചെയിൻ ഇട്ടതിൽ നാലാമത്തെ സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഈ ആണ് കട്ട് ചെയ്തതിനു ശേഷം ഒന്ന് തുന്നി കൊടുക്കാം.
ഇപ്പൊ ഹാറ്റ് റെഡിയായി. ഞാൻ ഹാറ്റിൽ ഫ്ലവറൊന്നും വെച്ചിട്ടില്ല. ഫ്ലവറിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കിയിട്ട് ഫ്ലവറൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മിസ്റ്റേക്സ് ഒക്കെ കമൻ്റ് ആയിട്ട് അറിയിക്കണം. താങ്ക് യു.